എല്ലാവർക്കും സ്ലേറ്റ് ആൻഡ് പെൻസിലിൻ്റെ മറ്റൊരു സെക്ഷനിലേക്ക് സ്വാഗതം. ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ്റെ സ്ട്രക്ചറാണ്. ഒരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ്റെ ബേസിക് ബിൽഡിംഗ് ബ്ലോക്ക് അല്ലെങ്കിൽ സ്ട്രക്ചറാണ് ഈ ഒരു പിക്ചറിൽ കാണുന്നത്. ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ ഇൻ എക്ലിപ്സ് ഓർ ഇൻ എനി ഡെവലപ്മെൻറ്റ് ടൂൾ ഹാവ് എ പ്രീ ഡിഫൈൻഡ് സ്ട്രക്ചർ വിത്ത് കോഡ് ആൻഡ് റിസോഴ്സ് ഓർഗനൈസ്ഡ് ഇൻ ടു എ നമ്പർ ഓഫ് ഫോൾഡേഴ്സ്. എക്ലിപ്സിലെയോ മറ്റ് ഐ ഡിയിലെയോ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷന് ഒരു പ്രീ ഡിഫൈൻഡ് സ്ട്രക്ചർ ഉണ്ടായിരിക്കും. അതിൽ കുറേ കോഡ്സും റിസോഴ്സസ് അടങ്ങിയ നമ്പർ ഓഫ് ഫോൾഡേഴ്സും ഉണ്ടായിരിക്കും. ഓരോ കമ്പോണൻസും എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് SRC. ദി SRC സ്റ്റാൻഡ്സ് ഫോർ സോഴ്സ് കോഡ്. ഇറ്റ് കണ്ടെയ്ൻസ് ദി ജാവ സോഴ്സ് ഫയൽസ്. SRC എന്ന് പറഞ്ഞാൽ സോഴ്സ് കോഡാണ്. അതിലാണ് ജാവ സോഴ്സ് ഫയൽസ് ഉണ്ടാവുക. നെക്സ്റ്റ് ജെൻ. ദി ജെൻ സ്റ്റാൻഡ് ഫോർ ജനറേറ്റഡ് ജാവ ലൈബ്രറി. ദിസ് ലൈബ്രറി ഈസ് ഫോർ ആൻഡ്രോയിഡ് ഇൻറ്റേർണൽ യൂസ് ഓൺലി. ജെൻ എന്ന് പറഞ്ഞാൽ ജനറേറ്റഡ് ജാവ ലൈബ്രറിയാണ്. ആൻഡ്രോയിഡ് ഇൻറ്റേർണൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ലൈബ്രറിയാണ് ജെൻ. ഇതിലാണ് R.java ഫയലും ബിൽഡ് കോൺഫിഗ് .java ഫയലും ഉണ്ടായിരിക്കുക. അടുത്തത് ആൻഡ്രോയിഡ് 4.2.2. ദി ആൻഡ്രോയിഡ് ഫ്രെയിംവർക്ക് ലൈബ്രറി ഈസ് സ്റ്റോർഡ് ഹിയർ. ആൻഡ്രോയിഡ് ഫ്രെയിംവർക്ക് ലൈബ്രറി സ്റ്റോർ ചെയ്യുന്നത് ആൻഡ്രോയിഡ് 4.2.2. നെക്സ്റ്റ് അസെറ്റ്സ്. ഇറ്റ് ഈസ് യൂസ് ടു സ്റ്റോർ റോ അസെറ്റ് ഫയൽസ്. റോ അസെറ്റ് ഫയൽസ് സ്റ്റോർ ചെയ്യാനുള്ള ഒരു കമ്പൗണ്ടാണ് അസെറ്റ്സ്. അടുത്തത് ലൈബ്രറീസ്. ഇറ്റ് കണ്ടെയ്ൻ പ്രൈവറ്റ് ലൈബ്രറീസ്. ഇപ്പം എല്ലാ പ്രൈവറ്റ് ലൈബ്രറീസും ലൈബ്രറീസിലാണ് ഉണ്ടായിരിക്കുക. ദെൻ റസ്. ദി റസ് സ്റ്റാൻഡ്സ് ഫോർ റിസോഴ്സ് ഫയൽ. റസ് എന്ന് പറഞ്ഞാൽ എന്താണ്? റിസോഴ്സ് ഫയൽ അല്ലെങ്കിൽ റിസോഴ്സ് ഫോൾഡറാണ്. നോൺ കോഡ് സോഴ്സസ് ആയ ഇമേജസ്, XML layouts, UI, strings, color തുടങ്ങിയ എല്ലാ നോൺ കോഡ് സോഴ്സും റസ് എന്ന ഫോൾഡറിലാണ് ഉണ്ടാവുക. ദെൻ ആൻഡ്രോയിഡ് manifest.xml. ദിസ് ഫയൽ ഇൻഡിക്കേറ്റ്സ് ദി ആൻഡ്രോയിഡ് ഡെഫിനിഷൻ ഫയൽ. ദിസ് ഫയൽ കണ്ടെയ്ൻസ് ദി ഇൻഫർമേഷൻ അബൌട്ട് ദി ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ സച്ച് എസ് മിനിമം ആൻഡ്രോയിഡ് വേർഷൻ, പെർമിഷൻ ടു ആക്സസ് ആൻഡ്രോയിഡ് ഡിവൈസ് ക്യാപ്പബിലിറ്റീസ് സച്ച് എസ് ഇൻ്റർനെറ്റ് ആക്സസ് പെർമിഷൻ, ഫോൺ പെർമിഷൻ എക്സെട്ര. എല്ലാ ആൻഡ്രോയിഡ് പ്രൊജക്റ്റിലും മാനിഫെസ്റ്റ് ഫയൽ ഉണ്ടായിരിക്കും. ആൻഡ്രോയിഡ് ഡെഫിനിഷൻ ഫയലാണ് manifest.xml ഫയൽ. ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ്റെ ഇൻഫർമേഷൻസ് ആയ മിനിമം ആൻഡ്രോയിഡ് വേർഷൻ, ഇൻ്റർനെറ്റ് ആക്സസിന് ഉള്ള പെർമിഷൻ, ഫോൺ പെർമിഷൻ തുടങ്ങിയവയൊക്കെയാണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് project.properties. ദിസ് ഫയൽ കണ്ടെയ്ൻസ് ദി പ്രൊജക്ട് സെറ്റിംഗ്സ് സച്ച് എസ് ബിൽഡ് ദി ടാർഗറ്റ്. ഡു നോട്ട് എഡിറ്റ് ദിസ് ഫയൽ മാനുവലി. ഇപ്പം ബിൽഡ് ദി ടാർഗറ്റ് പോലെയുള്ള പ്രൊജക്റ്റ് സെറ്റിംഗ്സാണ് ഇതിൽ ഉണ്ടാവുക. ഈ ഫയലിനെ മാനുവലി എഡിറ്റ് ചെയ്യരുത്. നെക്സ്റ്റ് progard.project.txt. ദിസ് ഫയൽ ഡിഫൈൻസ് ഹൗ പ്രോഗാർഡ് ഒപ്റ്റിമൈസസ് ആൻഡ് മേക്സ് യുവർ കോഡ് അൺക്ലിയർ. നമ്മുടെ കോഡിനെ പ്രോഗാർഡ് എങ്ങനെ ഒപ്റ്റിമൈസ് ചെയ്യുന്നു എന്ന് ഡിഫൈൻ ചെയ്യുന്ന കമ്പൗണ്ടാണ് progard.project.txt. ലാസ്റ്റത്താണ് മെയിൻ layout.xml. ദിസ് ഫയൽ ഡിസ്ക്രൈബ്സ് ദി ലേഔട്ട് ഓഫ് ദി പേജ്. സോ ഓൾ ദി കമ്പോണൻസ് സച്ച് എസ് ടെക്സ്റ്റ് ബോക്സസ്, ലേബൽസ്, റേഡിയോ ബട്ടൺസ് എക്സെട്ര ആർ ഡിസ്പ്ലേയിങ് ഓൺ ദി ആപ്ലിക്കേഷൻ സ്ക്രീൻ. പേജിൻ്റെ ലേഔട്ട് ഡിസ്ക്രൈബ് ചെയ്യുന്ന ഫയലാണ് മെയിൻ layout.xml. ടെക്സ്റ്റ് ബോക്സ്, ലേബൽ, ബട്ടൺസ് തുടങ്ങിയ എല്ലാ കോമ്പോണൻസും ഡിസ്പ്ലേ ചെയ്യുക ഈ ലേഔട്ടിലാണ്. ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ്റെ സ്ട്രക്ചറിൽ ആദ്യം നമുക്ക് കാണുന്നത് SRC ആണ്. SRC എന്ന് പറഞ്ഞാൽ സോഴ്സ് കോഡാണ്. അതാണ് എന്താവാ, ജാവ സോഴ്സ് ഫയൽ ഉണ്ടാവുക. പാക്കേജ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് മെയിൻ ആക്ടിവിറ്റിയിലോട്ട് ജാവ ഫയൽ കാണാൻ പറ്റും. ഇതാണ് എന്ത് ചെയ്യുക, നമ്മുടെ ജാവ കോഡുകൾ നമ്മൾ എഴുതാം. നമുക്ക് ജെൻ കാണാൻ പറ്റും. ജെൻ എന്താണ്, ജനറേറ്റഡ് ജാവ ലൈബ്രറി അല്ലേ. അതായത് നമ്മൾ അതിലാണ് എന്താവാ, R.java ജാവ ഫയലും ബിൽഡ് കോൺഫിഗ് ജാവ ഫയലും ഉണ്ടാവുക. ആൻഡ്രോയിഡ് 4.2.2, ദെൻ ആൻഡ്രോയിഡ് പ്രൈവറ്റ് ലൈബ്രറീസ്, ദെൻ അസെറ്റ്സ്, ദെൻ റസ് അല്ലേ. ഇമ്പോർട്ടൻ്റ് ആണ് റസ്.
ട്രസ്റ്റ് എന്താണ്? ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ റിസോഴ്സ് ഫയൽ അല്ലെങ്കിൽ റിസോഴ്സ് ഫോൾഡർ ആണ്. നോൺ കോഡ് സോഴ്സസ് ആയ ഇമേജ്, XML ലേഔട്ട്, യൂസർ ഇന്റർഫേസ്, സ്ട്രിംഗ്, കളർ തുടങ്ങിയ എല്ലാ നോൺ കോഡ് സോഴ്സസും ട്രസ്റ്റ് എന്ന ഫോൾഡറിലാണ് ഉണ്ടാവുക. അപ്പൊ ഈ ഒരു ഡ്രോയബിൾ എന്ന് പറഞ്ഞ ഈ ഒരു ഫോൾഡർ ആണ് എന്ത് ചെയ്യുക, നമ്മൾ ഇമേജ് ഒക്കെ ഡ്രാഗ് ചെയ്യുക. അതേപോലെ നമ്മളുടെ ആ ഒരു പേജിന്റെ അല്ലെ ലേഔട്ട് നമുക്കിവിടെ ആക്ടിവിറ്റി മെയിൻ ഡോട്ട് XML കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ മെയിൻ പേജിന്റെ ലേഔട്ട്. ഇവിടെ നമുക്ക് ഗ്രാഫിക്കലായിട്ട് കാണാൻ പറ്റും നമ്മൾ എത്രത്തോളം കൺട്രോൾസ് ഡ്രാഗ് ചെയ്യുന്നോ അതിന്റെ എല്ലാം XML പാർട്ട് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ദെൻ നമുക്ക് വാല്യൂസ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് സ്ട്രിംഗ് റിസോഴ്സ് കാണാൻ പറ്റും, ഡയമെൻഷൻ റിസോഴ്സ് കാണാൻ പറ്റും, സ്റ്റൈൽ റിസോഴ്സ് കാണാൻ പറ്റും. ഇത് നമുക്ക് ആൻഡ്രോയിഡ് മാനിഫെസ്റ്റോ XML ഫയൽ ഉണ്ട്. അപ്പോൾ ഇതിലാണ് ഉണ്ടാവുക ആൻഡ്രോയിഡ് ആപ്ലിക്കേഷന്റെ ഇൻഫർമേഷൻസ് ആയ മിനിമം ആൻഡ്രോയിഡ് വേർഷൻ, ഇന്റർനെറ്റ് ആക്സസിനുള്ള പെർമിഷൻ, ഫോൺ പെർമിഷൻ തുടങ്ങിയവയൊക്കെയാണ് മാനിഫെസ്റ്റോ XML ഫയലിൽ വരുന്നത്. ഇത് നമുക്ക് പ്രൊജക്ട് ഡോട്ട് പ്രോപ്പർട്ടീസ് കാണാൻ പറ്റില്ല. അതായത് ബിൽഡിംഗ് ട്രാഗറ്റ് പോലുള്ള പ്രൊജക്ട് സെറ്റിംഗ്സ് ആണ് ഇതിലുണ്ടാകുന്നത്. പ്രോഗാർഡ് പ്രൊജക്ട് ഡോട്ട് ടിഎക്സ്ടി, നമ്മുടെ കോഡിനെ പ്രോഗാർഡ് എങ്ങനെ ഒപ്റ്റിമൈസ് ചെയ്യുന്ന ഡിഫൈൻ ചെയ്യുന്ന കമ്പോണന്റ് ആണ് പ്രോഗാർഡ് ഡോട്ട് പ്രൊജക്ട് ഡോട്ട്. ഇത്രയും കാര്യമാണ് ഒരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷന്റെ സ്ട്രക്ചറിൽ വരുന്നത്.